Moyan, welcome to Luxembourg vlog. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് ഞാൻ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്. സോ ഐ വാസ് സ്പീക്കിംഗ് ലക്സംബർഗിഷ്. മൊയാൻ പറഞ്ഞ ഹായ് ഹലോ, വെൽക്കം സൂ ലക്സംബർഗ് പറഞ്ഞ വെൽക്കം ടു മൈ ലക്സംബർഗ് വ്ളോഗ്. ഞാൻ ആദ്യമായിട്ട് യൂറോപ്പിലേക്ക് വരുന്നത്. ആൻഡ് യൂറോപ്പിൽ വന്നിട്ട് ആദ്യം കണ്ട കൺട്രിയാണ് ലക്സംബർഗ്. വൺ ഡേ റോമിങ് ഇൻ ലക്സംബർഗ് ആണ്. സത്യം പറഞ്ഞാൽ ഒരു പ്ലാനും ഒരു ഏജൻസിയും ഇല്ലാത്ത ഒരു ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, ഒരു റോമിങ് അറൗണ്ട് ഇൻ ലക്സംബർഗ്. അതാണ് ഈ വ്ളോഗിൽ കൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ആദ്യം തന്നെ ഞാൻ ലക്സംബർഗ് സിറ്റിയിൽ പോയാലോ വിചാരിച്ചു. ലക്സംബർഗ് സിറ്റി തന്നെയാണ് ലക്സംബർഗിൻ്റെ ക്യാപിറ്റൽ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഡുഡ്ലാൻഡ്സിൽ നിന്ന് ലക്സംബർഗ് സിറ്റിയിലേക്ക് ട്രെയിൻ കയറാൻ വിചാരിച്ചു. ട്രെയിൻ വന്നൊരു വിൻറ്റേജ് കൈൻഡ് ഓഫ് ട്രെയിനാണ് വന്നത്. ആൻഡ് വൺ തിങ് യു ഷുഡ് നോ അബൌട്ട് ലക്സംബർഗ് ഇസ് ദാറ്റ് all the public transport ഇവിടെ ഫ്രീ ആണ്, ഇൻക്ലൂഡിങ് ബസ്, ട്രെയിൻ, ട്രാംസ്, എവറിത്തിങ് ഇസ് ഫ്രീ ഇൻ ലക്സംബർഗ്. അങ്ങനെ ഞാൻ ബ്യൂട്ടിഫുൾ സീനറി ഒക്കെ കണ്ട് അങ്ങനെ ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്തു. ആൻഡ് ട്രെയിൻ എത്തിയത് ബെറ്റംബർഗ് പറഞ്ഞ സ്ഥലത്താണ്. സത്യം പറഞ്ഞാൽ ബെറ്റംബർഗിനെ ഞാനൊരു കൈൻഡ് ഓഫ് നമ്മുടെ നാട്ടിലെ ഷൊർണൂർ സ്റ്റേഷനെ പോലെയാണ് കാണും. ബിക്കോസ് കുറേ ട്രെയിൻസ് ലിങ്ക് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ്. ആൻഡ് കുറേ റെയിൽവേ ട്രാക്സും ഓൾസോ നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ ഞാൻ നാട്ടിലൊരു ഷൊർണൂർ സ്റ്റേഷനെ പോലെയാണ് ഞാൻ ഇതിനെ ഇവിടെ കാണുന്നത്. അങ്ങനെ ഞാൻ ബെറ്റംബർഗിൽ നിന്ന് അടുത്ത ട്രെയിൻ കയറി ലക്സംബർഗ് സിറ്റിയിലെത്തി. ലക്സംബർഗിനെ പറ്റി പറയുകയാണെങ്കിൽ ലക്സംബർഗ് ഇസ് വൺ ഓഫ് ദ റിച്ചസ്റ്റ് കൺട്രി ഇൻ ദ വേൾഡ് ആസ് വെൽ ആസ് വൺ ഓഫ് ദ ക്ലീനസ്റ്റ് കൺട്രി ഇൻ ദ വേൾഡ്. ഇവിടെ 3 ഒഫീഷ്യൽ ലാംഗ്വേജസ് ആണ് ഉള്ളത്. ഒന്ന് ലക്സംബർഗിഷ്, ഒന്ന് ഫ്രഞ്ച് ആൻഡ് ജർമ്മൻ. ഈ 3 ലാംഗ്വേജാണ് ഇവിടെ ഒഫീഷ്യൽ ലാംഗ്വേജ് ആയിട്ട് ഉള്ളത്. ലക്സംബർഗ് പറഞ്ഞ കൺട്രി ഫ്രാൻസ്, ജർമ്മനി, ബെൽജിയമിൻ്റെ നടുവിലുള്ളൊരു കൺട്രിയാണ്. ആൻഡ് എ വെരി സ്മോൾ കൺട്രി. സത്യം പറഞ്ഞാൽ നമ്മളൊരു കോഴിക്കോടിൻ്റെ അത്രേ ഉണ്ടാവുള്ളൂ ഈ കൺട്രി. പക്ഷേ ഇറ്റ്സ് എ വെരി ബ്യൂട്ടിഫുൾ കൺട്രി ഓൾസോ. ഗൈസ്, ഇതാണ് നോട്രഡാം ചർച്ച് ഇൻ ലക്സംബർഗ്. വൺ ഓഫ് ദ ഫേമസ് ചർച്ച് ആണ്. സോ വിൽ ഗോ ഇൻസൈഡ്. ബാക്കിയുള്ളതാണ് ഗോൾഡൻ ലേഡി. ഇത് വേൾഡ് വാർ 2 ഒരു റിമെമ്പറൻസ് ആയിട്ട് ഉള്ള ഒരു സ്റ്റാച്ചു ആണ് ഗോൾഡൻ ലേഡി. എൻ്റെ ബാക്കിലുള്ളതാണ് ലക്സംബർഗിലെ ഡ്യൂക്സ് പാലസ്. ഈ ഗ്രാൻഡ് ഡ്യൂക്ക് പാലസിന് മുമ്പ് തന്നെ ഒരു ചോക്ലേറ്റ് ഹൗസ് ഉണ്ട്. ദിസ് ഇസ് മൈ ഫേവറേറ്റ് പ്ലേസ് ഇൻ ലക്സംബർഗ് ആൻഡ് ഐ ടോട്ടലി റെക്കമെൻഡ് ദിസ് പ്ലേസ് ബിക്കോസ് അത്രയ്ക്കും വെറൈറ്റീസ് ഓഫ് കേക്ക്സ് ആർ അവൈലബിൾ ഹിയർ ആൻഡ് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ഹോട്ട് ചോക്ലേറ്റ്സ് ആൻഡ് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് ചോക്ലേറ്റ്സ് ആർ അവൈലബിൾ ഹിയർ. നമുക്ക് ഏത് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലായിപ്പോൾ. ആൻഡ് ഫൈനലി ഞാനൊരു ചോക്ലേറ്റ് കേക്ക് ഓർഡർ ചെയ്യും ആൻഡ് ദിസ് വാസ് സോ യമ്മി. പിന്നെ ഞാൻ ഇവിടുന്ന് ഒരു ക്യാരറ്റ് കേക്ക് ഓൾസോ ഓർഡർ ചെയ്തു ബിക്കോസ് ഐ ഹവ് ഹേർഡ് എ ലോട്ട്സ് ഓഫ് റിവ്യൂസ് അബൌട്ട് ദിസ് ക്യാരറ്റ് കേക്ക്. ആൻഡ് സത്യം പറയല്ലോ, എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ച ഏറ്റവും നല്ല ക്യാരറ്റ് കേക്ക് ആയിരുന്നു ഇത്. ഈ കാണുന്ന ബ്രിഡ്ജാണ് എഡോൾഫ് ബ്രിഡ്ജ്. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ എഡോൾഫ് ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ പോവാമെന്ന് വിചാരിച്ചു. ഗൈസ്, നമ്മളിപ്പോൾ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ നടക്കുകയാണ്. എഡോൾഫ് ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെ നല്ല ഇറ്റ്സ് എ വെരി ബ്യൂട്ടിഫുൾ വ്യൂ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഐ ഷോ യു ദാറ്റ്.
ഗൈസ് നമ്മളിവിടുത്തെ എലിവേറ്ററിൽ കയറാൻ പോവാം. ഞാൻ എലിവേറ്റർ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്താ ഈ എലിവേറ്ററിന് ഇനി മാത്രം സ്പെഷ്യാലിറ്റി. പക്ഷേ ഒരു ഡ്രീമി കൈൻഡ് ഓഫ് എലിവേറ്ററാണ്. പക്ഷേ ഇതിൻ്റെ ക്യൂ കണ്ടാൽ ഞെട്ടും. നമ്മളിപ്പോൾ ഉള്ളത് ഷെങ്കനിലാണ്. ഷെങ്കൻ പറയുന്ന ഒരു സ്മോൾ വില്ലേജ് ഇൻ ലക്സംബർഗ് ആണ്. ഇറ്റ് ഈസ് മെയിൻലി നോൺ ഫോർ വൈൻ യാർഡ്സ്. പിന്നെ ഷെങ്കൻ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ആദ്യം ഓർമ്മ വരും ഷെങ്കൻ വിസ. യെസ്, ഷെങ്കൻ എഗ്രിമെൻറ്റ് എഴുതിയ സ്ഥലം കൂടിയാണ് ഈ സ്ഥലം. ഷെങ്കൻ എഗ്രിമെൻറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ മതിയോ. മെയിൻലി യൂറോപ്യൻ കൺട്രീസിന് ഒരു യൂണിറ്റി വരാൻ വേണ്ടിയിട്ട് ഫോർ ട്രാവൽ, ബിസിനസ്, ഫോർ വർക്ക് ആൻഡ് ഓൾ. അപ്പോൾ അവരെല്ലാവരും കൂടി ഇവിടെ നിന്നാണ് എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത ഒരു സ്ഥലമാണ്. അപ്പം ഐ ജസ്റ്റ് ഷോ യു ദ ഷെങ്കൻ ഏരിയ. നമ്മളിപ്പോൾ ഉള്ളത് ഡുഡ്ലാൻഡിലാണ്. ഡുഡ്ലാൻഡ് പറയുന്ന സദേൺ പാർട്ട് ഓഫ് ലക്സംബർഗ് ആണ്. ആൻഡ് ഇറ്റ് ഈസ് എ ബോർഡർ ഓഫ് ഫ്രാൻസ്. സത്യം പറഞ്ഞാൽ ഇവിടെ നടന്ന് പോകാനുള്ളൂ ഫ്രാൻസിലേക്ക്. ഈ ഞാനൊരു കാര്യം കാണിച്ചു തരാം. നിങ്ങൾ അവിടെ ഒരു ഷോപ്പ് കണ്ടില്ലേ? അവിടെ ഒരു ഷോപ്പ് കണ്ടില്ല, ഒപ്റ്റിക്കൽ സെൻറ്റർ പറഞ്ഞത്. 2017 ഞാനിവിടെ വരുമ്പോൾ അത് ആക്ച്വലി സബ്വേ ഔട്ട്ലെറ്റ് ആയിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ആക്ച്വലി ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ സബ്വേ ഔട്ട്ലെറ്റിൽ വന്ന് കഴിച്ചിട്ടുണ്ട്. ഇത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഈ ബിൽഡിങ്ങിൻ്റെ മേലെ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം ഞാൻ അവിടെയാണ് താമസിക്കുന്നത്. സോ അന്ന് ഞാൻ ഒരിക്കൽ പോലും എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല ആഫ്റ്റർ മെനി ഇയേഴ്സ് ഞാൻ ഇവിടെ വന്ന് സെറ്റിൽ ആവും എന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ എൻ്റെ ഫ്യൂച്ചർ ലൈഫിലേക്ക് വിസിറ്റ് ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. എവിടെയും ഉള്ള പോലെ ഇവിടെയും ഒരു കത്തീഡ്രൽ ഉണ്ട്. അതാണ് ഇവിടെ. സോ ഗൈസ്, ഇതാണ് ഡുഡ്ലാൻഡ്സ് സെൻറ്റർ സ്ക്വയർ. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് അറിയുന്ന ഇവിടെ ഒരു ബൈക്കേഴ്സ് ക്ലബിൻ്റെ ഏതോ ഒരു മീറ്റപ്പ് ഉണ്ട്. ലൈക്ക് എല്ലാ ബൈക്സിൻ്റെ ഇതും കാണിക്കലും അത് സെയിലിൽ വെച്ചിരിക്കുന്നതും അങ്ങനത്തെ കുറേ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ നടന്ന് പോകാനുള്ളൂ ഫ്രാൻസിലേക്ക്. സോ ഇതാണ് ഇപ്പം, ഇവിടാണ് ഫ്രാൻസ്, ഇവിടെ ലക്സംബർഗ്. സത്യം പറഞ്ഞാൽ എൻ്റെ ഒരു കാല് ലക്സംബർഗിലും ഒരു കാല് ഫ്രാൻസിലുമാണ് ഉള്ളത്. One day roaming around in Luxembourg കഴിഞ്ഞിരിക്കുന്നു. So in a nutshell, this is how it looks like one day roaming around in Luxembourg.